നാട്ടുളി ചാനലിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ യാത്ര എടരിക്കോട് ഹാരിസൺ മെഡിക്കൽ സെന്ററിന്റെ പിറകു വശത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ബാ അലവി കബീലയിൽപ്പെട്ട തങ്ങന്മാരുടെ മക്കാമിലേക്കാണ്. അവിടുത്തെ വിശേഷണങ്ങളിലേക്ക്. بسم الله الرحمن الرحيم الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى آل سيدنا محمد وآل وصحبه اجمعين اما بعد اتوم سنه الله صدقك الله ان مهتايا توفيق ഉണ്ട് വളരെ സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ് കഴിഞ്ഞു പോയ സാലിഹീങ്ങളെ സംബന്ധിച്ചും സാദാത്യങ്ങൾ മഹത്തുക്കൾ അവരെ പരിചയപ്പെടുത്തുക എന്ന് പറഞ്ഞത് കേരളത്തിലുള്ള സാദാത്യങ്ങൾ ലോകത്ത് നാം പരിശോധിച്ച് നോക്കുമ്പോൾ 75 വരുന്ന കബീലകൾ ലോകതലത്തിലുണ്ടെങ്കിൽ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ 25 വരുന്ന കബീലകൾ ലോകത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തിപ്പെടുന്ന സാദാത്ത് കുടുംബം, അവിടുത്തെ ഫാത്തിമത്തു സഹ്റ റളിയല്ലാഹു അൻഹ, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ തുടങ്ങി നേരിട്ട് ഹബീബായ നിമിതങ്ങളിലേക്ക് എത്തുന്നത് അത് സയ്യിദന്മാർക്ക് മാത്രമാണ്. ആ രീതിയിലുള്ള ഒരു സാഹചര്യം അല്ലാഹു തആല ഒരുക്കി കൊടുത്തിരിക്കുന്നത്. കേരളത്തിൽ വന്ന സാദാത്യങ്ങളെ പരിശോധിച്ചു നോക്കുമ്പോൾ ആ സാദാത്യങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു കബീലയാണ് ബാ അലവി കബീല എന്ന് പറയുന്നത്. ബാ അലവി കബീല അടക്കമുള്ള സാദാത്യങ്ങൾ യമനിൽ നിന്നാണ് നമ്മുടെ രാജ്യത്തേക്ക് വന്നിരിക്കുന്നത് എന്ന് നമുക്കറിയാം. ബുഖാരി സാദാത്യങ്ങൾ മാത്രമാണ് ബുഖാറയിൽ നിന്നും നമ്മുടെ രാജ്യത്തേക്ക് എത്തിയതെങ്കിൽ ബാക്കിയുള്ള സാദാത്യങ്ങളുടെയൊക്കെ മുരട് അടിത്തറ അത് യമനാണ് എന്ന് നമുക്ക് ചരിത്രം പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. ആ യമനിൽ നിന്ന് വന്നവരുടെ കൂട്ടത്തിൽപ്പെട്ട ബഹുമാനപ്പെട്ട മുഹമ്മദ് അബ്ദുൽ വഹാബ് ബാ അലവി റളിയല്ലാഹു അൻഹു മഹാനവർകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 33 പേരക്കിടാവായിട്ട് ചരിത്രം രേഖപ്പെടുത്തുകയാണ്. ആ മഹാനവറുകളുടെ മകനാണ് ബഹുമാനപ്പെട്ട സയ്യിദ് ഹാസിം ബാ അലവി റളിയല്ലാഹു അൻഹു. അവിടുത്തെ മകൻ സയ്യിദ് അലി ബാ അലവി റളിയല്ലാഹു അൻഹു. ഈ മഹാന്മാരൊക്കെയും കിടക്കുന്നത് പരപ്പനങ്ങാടി പനയത്തിൽ ജുമാ മസ്ജിദിന്റെ പരിസരത്താണ് എന്ന് ചരിത്രം രേഖപ്പെടുത്തുകയാണ്. അവിടുത്തെ മകൻ സയ്യിദ് കോയഞ്ഞിക്കോയത്തങ്ങൾ 36 നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുത്രനാണ് കോയഞ്ഞിക്കോയത്തങ്ങൾ. ആ മഹാനവറുകളുടെ മകനാണ് സയ്യിദ് ഹസൻ കോയഞ്ഞിക്കോയത്തങ്ങൾ എന്ന് പേരിൽ അറിയപ്പെടുന്ന എടരിക്കോട് മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവറുകൾ. ആ മഹാനവറുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 37 പേരക്കിടാവാണ് എന്ന് നമുക്ക് ചരിത്രത്തിൽ മനസ്സിലാക്കാൻ കഴിയും. ആ മഹാനവറുകൾ വഫാത്താകുന്നത് 1384 ഹിജറ വർഷം ജമാഉൽ അവ്വൽ 1964 സെപ്റ്റംബർ 8 ചൊവ്വാഴ്ച ആണ് മഹാനവറുകൾ ലോകത്തോട് വിട പറയുന്നത്. ധാരാളം തൊരീക്കത്തുകളുടെ ഷെയ്ഖും ധാരാളം ഔറാദുകളും അദ്ക്കാറുകളും ധാരാളം മഷായിഖന്മാരുമായിട്ടൊക്കെ അവേദ്യമായ ബന്ധം പുലർത്തി ദുന്യാവിന്റെ സുഖാസ്വാദനങ്ങളിൽ നിന്ന് മുഴുവനും വെടിഞ്ഞു നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം ലക്ഷ്യം വെച്ച് അനവധി തൊരീക്കത്തുകളിലെ അദ്ക്കാറുകൾ കൊണ്ടു നടന്നു അതിൻ്റെ റിയാദുകളൊക്കെ ജീവിതത്തിൽ വീടി വളരെ സന്തുഷ്ടമായ രീതിയിൽ സ്വർഗം തന്നെ മരണത്തിൻ്റെ മുമ്പ് കണ്ട് ആസ്വദിച്ചുകൊണ്ട് തന്നെയാണ് മഹാനവറുകൾ വഫാത്തായത് എന്ന് മുൻഗാമികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മാത്രവുമല്ല, മഹാനായ ഷെയ്ഖ് അഹമ്മദ് അൽ കബീർ റിഫായ റളിയല്ലാഹു തങ്ങളുടെ റിഫാളിയ തൊരീഖത്തുമായി ബന്ധപ്പെട്ട് സുമ്മിൻ്റെ ഇജാസത്ത് അഥവാ വിഷം തീണ്ടിയാൽ ആ വിഷത്തിൽ നിന്ന് മോചനം ലഭിക്കാനുള്ള ഇജാസത്തും വെള്ളം വന്നിരിക്കാനുള്ള പ്രത്യേകമായ അനുമതിയും മഹാനവറുകളിലേക്ക് ബഹുമാനപ്പെട്ട ഉത്തംപള്ളി കുഞ്ഞഹമ്മദ് മുസ്ലിയാർ പെരുമ്പടപ്പ് ഉത്തംപള്ളി ഷെയ്ഖും
ആ മഹാനവറുകളുടെ വഴിയായിട്ട് മഹാനവറുകൾക്ക് ലഭിച്ചതും നമുക്ക് അറിയാവുന്ന ഒരു വസ്തുതയാണ്. ആ മഹാനവറുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 37-ാമത്തെ പുത്രനായിട്ടാണ് അറിയപ്പെടുന്നത്. അവിടുത്തെ ഭാര്യ സയ്യിദത്ത് കുഞ്ഞി ബീവി റളിയല്ലാഹു അൻഹ മഹദിയവറുകൾ 977-ലാണ് സഫർ 21-ലാണ് മഹദിയവറുകൾ വഫാത്താകുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് ഈ ബഹുമാനപ്പെട്ട സയ്യിദ് ഹസൻ കോയഞ്ഞിക്കോയത്തങ്ങൾ എന്നിവരുടെ ഉപ്പ കോയഞ്ഞിക്കോയത്തങ്ങൾ എന്ന് പറഞ്ഞ വലിയ മഹാൻ, ആ മഹാനവറുകൾ അദ്ദേഹം നമ്മുടെ നാട്ടിൽ നിന്ന് കർണാടകയിലുള്ള കോലാർ എന്ന് പറയുന്ന പ്രദേശത്തേക്ക് യാത്ര പോയി അവിടെയാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഈ മഹാനവറുകൾക്ക് രണ്ട് മക്കളായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന് ഹസൻ കോയഞ്ഞിക്കോയത്തങ്ങൾ എന്ന് പറയുന്ന മഹാൻ, ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയവരും, കോയക്കുട്ടിത്തങ്ങൾ എന്ന് പറയുന്ന മറ്റൊരു മഹാൻ. ഈ രണ്ട് മഹത്തുക്കളായിരുന്നു നമ്മുടെ എഡ്രിക്കോട് പള്ളിയും പാലച്ചറമാട് പള്ളിയിലുമൊക്കെ ഹതീബും ഖാദിയുമായിട്ട് കാലങ്ങളോളം ആ കാലഘട്ടത്തിലൊക്കെ ജോലി ചെയ്ത് സേവനം ചെയ്ത് ദീനി രംഗത്ത് പ്രവർത്തിച്ചിരുന്ന വലിയ മഹത്തുക്കളായിരുന്നു. പിന്നീട് അവര് പലയിടത്തും പോയിട്ട് ബഹുമാനപ്പെട്ട കോയക്കുട്ടിത്തങ്ങൾ മറ്റൊരു സ്ഥലത്ത് പോയിട്ട് വഫാത്തായി പോവുകയാണ് ചെയ്യുന്നത്. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് ആ ദമല്ലാൽ എന്ന് പറയുന്ന ഡോക്ടർ, ആ ഡോക്ടറുടെ ഹോസ്പിറ്റൽ, ആ ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്താണ് ബഹുമാനപ്പെട്ട സയ്യിദ് ഹസൻ കോയഞ്ഞിക്കോയത്തങ്ങൾ അടക്കമുള്ള അവിടെ കിടക്കുന്ന അന്ത്യവിശ്രമം കൊള്ളുന്ന സാദാത്യങ്ങളുടെ മക്ബർ. അനവധി കറാമത്തുകളെ കൊണ്ട് നിബിഡമാണ്, ധാരാളം കറാമത്തുകൾ. മഹാനവറുകളുടെ മൂത്ത മകൻ സയ്യിദ് അബ്ദുൽ ഖാദിർ എന്ന് പറയുന്ന കുട്ടി, അത് 4 വയസ്സ് അല്ലെങ്കിൽ 5 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് ആ മഹാനവറുകൾ വഫാത്താകുന്നത്. ആ മഹാനവറുകൾ തന്നെ, ആ കുട്ടി തന്നെ ജീവിതത്തിൽ ഞാൻ അത്ര കാലമേ ജീവിക്കുകയുള്ളൂ എന്ന് പരസ്യമായിട്ട് പറയുകയും ചെയ്തിട്ടുണ്ട് എന്ന് മാത്രമല്ല, അബ്ദുൽ ഖാദറിന്റെ പേര് ആ കുട്ടിക്ക് ലഭിക്കാനുള്ള കാരണം തന്നെ ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ റളിയല്ലാഹു അൻഹു മുഹിയുദ്ദീൻ ഷെയ്ഖിൽ നിന്നുള്ള ഒരു സ്വപ്നത്തിലൂടെയാണ് ആ പേര് കൊടുത്തിരിക്കുന്നത് എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ധാരാളം വർഷങ്ങൾ അവിടെ വലിയ ആണ്ട് നേർച്ച പണ്ട് കാലങ്ങളിൽ നടന്നതായിട്ട് പൂർവികരായ പ്രായമുള്ള ആളുകൾ ഓർമ്മപ്പെടുത്തുന്നത് കാണാം. അപ്പോ ആ മക്ബറയിൽ കിടക്കുന്ന മഹാന്മാരായ ബാലവി സാദാത്യങ്ങൾ, കേരളത്തിലേക്ക് വന്ന സാദാത്യങ്ങളുടെ കൂട്ടത്തിൽ വലിയ പ്രമുഖരും പ്രശസ്തരുമാണ്. അതോടുകൂടെ തന്നെ അനവധി കറാമത്തുകളെ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു കുടുംബമാണ് അവിടെ കിടക്കുന്നത്. അദ്ദേഹത്തിന്റെ മക്കളൊക്കെയും വലിയ ആരിഫീങ്ങളും സാലിഹീങ്ങളും സാഹിദീങ്ങളുമാണ്. ആ കൂട്ടത്തിൽ പ്രമുഖനാണ് ബഹുമാനപ്പെട്ട സയ്യിദ് പൂക്കോയത്തങ്ങൾ എന്ന പേരിൽ അറിയപ്പെട്ട മഹാനവറുകൾ. ആ മഹാനവറുകൾ വഫാത്താകുന്നത് 2005-ലാണ്. ബഹുമാനപ്പെട്ട പൂക്കോയത്തങ്ങൾ, അദ്ദേഹം കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ആത്മീയ ചികിത്സാ രംഗത്തും ആത്മീയമായ ആത്മീയതയിൽ ഉൾക്കൊള്ളുന്ന മഹാന്മാരെ കണ്ടുകൊണ്ട് അവരുടെ ജീവിതം കല്യാണം പോലും കഴിക്കാൻ സമയം കിട്ടാതെ ജീവിതാന്ത്യം വരെ അള്ളാഹുവിന്റെ പൊരുത്തത്തിലായിട്ട് മാത്രം ജീവിച്ച് മരണസമയത്ത് പൊട്ടിച്ചെറിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന മഹത്തായ കലിമത്ത് ഉച്ചരിച്ചുകൊണ്ട് മഹാനവറുകൾ യാത്ര പോയിരിക്കുകയാണ്. അപ്പൊ ഇത്തരം പ്രമുഖരായ മഹാന്മാർ ഉൾക്കൊള്ളുന്ന, മഹത്തുക്കൾ ഉൾക്കൊള്ളുന്ന പരമ്പരയിലുള്ള കണ്ണികളാണ് യഥാർത്ഥത്തിൽ അവിടെ കിടക്കുന്നത് എന്ന് ഈ സന്ദർഭത്തിൽ നാം ഓർമ്മപ്പെടുത്തുകയാണ്.